മഴക്കാലം എത്തിയതോടെ കുട്ടനാട്ടിലെ മറ്റൊരു പ്രളയത്തിലേക്ക് തള്ളിവിടുകയാണോ ഉത്തരവാദിത്തപ്പെട്ട ഭരണ സംവിധാനങ്ങളെന്ന് സംശയം ഉയരുകയാണ്. തോട്ടപ്പള്ളി സ്പിൽവേ കൃത്യമായി തുറക്കാൻ കഴിയാത്തതും പൊഴിമുറിക്കാനുള്ള പ്രവർത്തനങ്ങൾ വൈകുന്നതും മഴ കനത്താൽ വെള്ളം ഒഴുകിപ്പോകാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിൽ അധികൃതർ വരുത്തുന്ന അനാസ്ഥയും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ വിളിച്ചു വരുത്തുമോ എന്ന ആശങ്കയിലാണ് ഇവിടെയുള്ളവർ. സാധാരണ മഴയ്ക്ക് മുമ്പേ 18 മീറ്റർ വീതിയിലും 7 മീറ്റർ ആഴത്തിലും പൊഴിമുറിച്ച് കൂട്ടി നീരൊഴുക്ക് സുഗമമാക്കിയിരുന്നു. എന്നാൽ ഇക്കുറി മഴ എത്തിയിട്ടും പൊഴിമുറിക്കുന്നതിനുള്ള ആലോചനാ യോഗങ്ങൾ മാത്രമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. നിലവിൽ 50 മീറ്റർ വീതിയിൽ പൊഴി തുറന്നു കിടക്കുകയാണ്. മഴ കൂടുന്നതിനനുസരിച്ച് 50 മീറ്റർ വീതിയിലും പൊഴിമുറിക്കും. പമ്പ, അച്ചൻകോവിൽ, മണിമല നദികളിൽ കൂടി ഒഴുകിയെത്തുന്ന വെള്ളം കുട്ടനാട്ടിൽ അധിക നേരം തങ്ങി നിൽക്കാതെ കടലിലേക്ക് ഒഴുക്കാനും വേലിയേറ്റ കാലത്ത് കടലിലെ ഓരിവെള്ളം കുട്ടനാട്ടിലേക്ക് കയറാതെ തടയാനുമായി നിർമ്മിച്ച തോട്ടപ്പള്ളി സ്പിൽവേക്ക് 40 ഷട്ടറുകളാണുള്ളത്. ഇതിൽ 39 എണ്ണം മാത്രമേ തുറക്കാനാകൂ. 7ാം നമ്പർ ഷട്ടർ 2021 തകർന്നതാണ്. ഇതുവരെ അറ്റകുറ്റപ്പണി നടത്താനായിട്ടില്ല. ഇതും വെള്ളത്തിന്റെ ഒഴുക്കിനെ സാരമായി ബാധിക്കും. വെള്ളപ്പൊക്കം ഉണ്ടായി ജലനിരപ്പ് വർദ്ധിച്ചതിന് ശേഷം ചെയ്യേണ്ടതല്ല, മുൻകൂട്ടി അവിടെ കണ്ണിൽ എണ്ണയൊഴിച്ച് നോക്കിയിരിക്കുന്നത് പോലെ വെള്ളം ഒഴുകാനുള്ള സൗകര്യം ചെയ്യണം. അങ്ങോട്ട് വെള്ളം കടലിലോട്ട് ഒഴുകണം. പിന്നെ കടലിലെ വേലിയേറ്റ ഇറക്കങ്ങൾ വളരെ പ്രധാനമാണ്. ഏറ്റമുള്ള സമയത്ത് വെള്ളം കടലിലോട്ട് ഒഴുകില്ല, ഇറക്കത്തിനേ ഒഴുകുള്ളൂ. അപ്പോൾ ഇതൊക്കെ ആരെങ്കിലും നോക്കി നടത്താനുള്ള സംവിധാനം ഉണ്ടാവണം. കുട്ടനാടൻ പാടശേഖരങ്ങളിൽ വെള്ളം കയറ്റുന്നതിനും ഇറങ്ങിപ്പോകുന്നതിനും കൃത്യമായ സജ്ജീകരണങ്ങളില്ല. ഉപ്പുവെള്ളം കയറാതിരിക്കാനായി നിർമ്മിച്ച പല ഓരുമുട്ടുകളും കൃഷിക്ക് ശേഷം പലരും തുറന്നു നൽകിയിട്ടില്ല. ഇതോടെ പാടശേഖരങ്ങളിൽ വെള്ളം ഉയരുവാനുള്ള സാധ്യതയും ഇരട്ടിയാണ്. തോട്ടപ്പള്ളി മുതൽ വീയപുരം വരെയുള്ള ലീഡിംഗ് ചാനലിന്റെ ആഴക്കുറവും വെള്ളത്തിന്റെ ഒഴുക്കും കുറയ്ക്കും. കുട്ടനാടിന്റെ പാരിസ്ഥിതിക പ്രത്യേകതകൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടത്താൻ കഴിഞ്ഞില്ല എങ്കിൽ മറ്റൊരു പ്രളയഭീതിയിലേക്ക് കുട്ടനാട് മാറും. അമൃത ന്യൂസ്, ആലപ്പുഴ.